ഇന്ന് അപ്രതീക്ഷയായിട്ടൊരു വ്യക്തിനെ പറ്റി കേട്ടു. അപ്പൊ ആളെ കുറിച്ചൊന്ന് അന്വേഷിച്ചറിയാന്ന് പറഞ്ഞ് നമ്മൾ വന്നതാണ്. പോളിയോ ബാധിച്ച് ഒരു പ്രമോദ് എന്ന പേരുള്ള ഒരു ചേട്ടൻ ഈ പേപ്പർ പെന്ന് വിറ്റിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് ആളുടെ ജീവിത രീതി ഒന്ന് പോയി കണ്ടു നോക്കാം അല്ലെ. ഇതാണ് ആളുടെ വീട്. നമ്മൾ പോകുമ്പോ ആ ചേട്ടൻ ഉമ്മറ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചേട്ടന് പേരെന്താ? പ്രമോദ്. എന്താ ഇപ്പൊ ചെയ്യുന്നുണ്ട്? ഇപ്പൊ നമ്മളെ പേപ്പർ വിത്ത് പേന ഒരു 4 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. സെയിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക് ഇതിലൊക്കെ കൂടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് കിട്ടുന്ന ഓർഡർ. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? എനിക്കൊരു 4 വയസ്സിൽ പോളിയോ ബാധിച്ചതാണ്. 5 വയസ്സിലേക്ക് 5 വയസ്സ് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു പനി വന്നിട്ട് അങ്ങനെ പോളിയോ ബാധിച്ചിട്ട് ശേഷം പിന്നെ നടക്കാനും കിട്ടില്ല. ഇപ്പോൾ നമുക്ക് ഒരു ഇലക്ട്രോണിക് വീൽ ചെയർ ലാലേട്ടൻ നമുക്ക് തന്നതായിരുന്നത്. അത് കിട്ടിയിട്ട് ഇപ്പോൾ 2 വർഷമായി. അപ്പോൾ അതുവരേക്കും നമ്മൾ എവിടെയും പുറത്തൊന്നും പോകാൻ പറ്റില്ല. ഒരാളുടെ സഹായം ഇല്ലാതെ എവിടെയും പോകാൻ പറ്റില്ല. ഇപ്പം തന്നെ ഇപ്പം നമുക്ക് അങ്ങനെ ലാലേട്ടൻ ഒരു ഇലക്ട്രോണിക് വീൽ ചെയർ കിട്ടിയപ്പോൾ ഇപ്പം ഞാൻ സ്വയം പുറത്തൊക്കെ ഒറ്റയ്ക്ക് തന്നെ പോകും. ഇപ്പം എനിക്ക് ആദ്യമൊന്നും പുറത്തൊന്നും പോകാൻ പറ്റില്ല. ഒരാളുടെ സഹായം വേണം. അത് സഹായം പറഞ്ഞപ്പോൾ ഒരു സാധാരണ ഒരു വീൽ ചെയറിൽ ഇരുത്തിയിട്ട് ആരെങ്കിലും തള്ളിയിട്ടൊക്കെയാണ് കൊണ്ടുപോകുക ഒത്തിരി പുറത്ത്. ഇപ്പോൾ നമുക്ക് ഒരു വാർത്താ ചാനലിൽ കൂടെ ലാലേട്ടൻ്റെ എൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ലാലേട്ടൻ നേരിട്ട് എന്നെ വിളിച്ച് കൊണ്ടുപോയിട്ട് ഒരു ഇലക്ട്രോണിക്കിൻ്റെ വീൽ ചെയർ തന്നു. അപ്പോൾ അത് കിട്ടിയ ശേഷം ഒന്ന് പുറം ലോകം കാണാനും ഞാൻ സ്വയം കുറച്ച് ലോട്ടറിയുമായിട്ട് നമ്മുടെ എടുപ്പുകുളം പട്ടത്തലിച്ച് റൂട്ടിലൊക്കെ പോയിട്ട് വൈകുന്നേരത്ത് കുറച്ച് ലോട്ടറിയും വിറ്റിട്ട് അങ്ങനെ കുറച്ച് പേപ്പർ പേനയും കൊണ്ടുപോകും. അപ്പോൾ രണ്ടും ആയിട്ടായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇല്ലാത്ത സമയത്തുകളൊക്കെ മാത്രമേ പോകുമ്പോൾ, കാരണം ഈ ഇലക്ട്രോണിക് വണ്ടി എന്ന് പറയുന്നത് വെള്ളം തട്ടാൻ പറ്റില്ല. അപ്പോൾ മഴ സമയത്ത് പോകാൻ പറ്റില്ല. നോർമലായിട്ടുള്ള ദിവസങ്ങളിൽ ഞാൻ വൈകുന്നേരത്ത് അങ്ങനെ പോകും. വൈകുന്നേരങ്ങളിൽ അതുകൊണ്ട് മഴ സമയത്ത് എനിക്ക് ലോട്ടറിയുടെ പരിപാടി നടക്കില്ല. പിന്നെ ആകെ ഉള്ള വരുമാനം ഈ പേപ്പർ പേനയിൽ എന്തെങ്കിലും വെട്ടുന്ന ഓർഡർ മാത്രമായിരിക്കും. അതുകൊണ്ടാണ് അതെ. കാരണം നമ്മളിത് നല്ലൊരു സംഭവമാണ്. പേപ്പർ പേന എന്ന് പറഞ്ഞാൽ നമ്മളത് പ്ലാസ്റ്റിക് അല്ലാതെ ഇത് ചെയ്യുന്ന സംഭവമാണ്. റീഫിലർ മാത്രമേ പ്ലാസ്റ്റിക് ഉള്ളൂ. നമ്മൾ പേപ്പറിൽ വെച്ചിട്ട് ഒരു റീഫിലർ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ട് അതിലൊരു വിത്ത് വിട്ട് ചെയ്യുന്നുണ്ട്. പയറ്, ചെറുപയറ്, നമ്മൾ യൂസ് ചെയ്യുന്ന വീട്ടിൽ പച്ചക്കറി വിത്തൊക്കെയാണ്. അത് നമ്മൾ ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ട് അത് പുറത്തെറിയുമ്പോൾ അതൊരു പയർ ചെടി. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ അത് ചെടികൾ മുളച്ചിട്ടുണ്ട് നമ്മൾ പേന എടുത്തിട്ടിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇതും കൂടിയിട്ടുണ്ട് ആ പേനയ്ക്ക് പ്രത്യേകത. അപ്പോൾ നമ്മൾ കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്നത് ഈ വിത്ത് പേന എന്ന് പറഞ്ഞിട്ട് ആ വിത്ത് പേൻ്റെ ഒരു ഗുണം കണ്ടിട്ടാണ് മാക്സിമം അത് പുറത്ത് ഓർഡറുകൾ വരുന്നത്. കാരണം നമ്മൾ പ്ലാസ്റ്റിക് പേന എന്ന് പറയുമ്പോൾ അത് അവിടെ തന്നെ കിടക്കും. ഇതാകുമ്പോൾ നമുക്ക് അത് മണ്ണിൽ വീണിട്ട് അത് ദ്രവിച്ചു പോകും. അവിടെ ഒരു ചെടി മുളയ്ക്കും. ഓർഡർ ഒക്കെ കിട്ടുന്നുണ്ട്? ഓർഡർ ഇപ്പോൾ കുറേ ആയിട്ടില്ല. ഒരു 4-5 മാസമായിട്ട് ഓർഡർ ഇല്ല. അതിന്റെ മുമ്പ് കുറച്ച് പേനൊക്കെ ഓർഡർ ഇങ്ങനെ ലാലേട്ടൻ്റെ അവർ കുറേ പേനൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 6-7 മാസമായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കുറേ പേന അങ്ങനെ സ്റ്റോക്കാണ്. ഒരു പേന നമ്മൾ 10 രൂപ. നമ്മളതിൽ പ്രിന്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും 10 രൂപയാണ്. നോർമലായിട്ടാണെങ്കിലും എന്ത് പ്രിന്റ് ചെയ്യുന്നത്? നമ്മളെ ബർത്ത്ഡേ അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെയാണ് വെച്ചാൽ നമ്മളതിൽ സ്റ്റിക്കർ ഒട്ടി അവരുടെ ഫോട്ടോ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. അതുപോലെ എന്തെങ്കിലും കമ്പനിയുടെ നെയിമോ എന്തെങ്കിലുമൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ പ്രിന്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും 10 രൂപ വെച്ചിട്ട് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. നോർമലാണെങ്കിലും 10 രൂപ. നമ്മൾ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ കൊറിയർ ചാർജ് ഒഴിവാക്കി കൊടുക്കും. ഒരു 500-1000 പേനയൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ കൊറിയർ ചാർജ്, അത് നമ്മൾ എവിടെ വേണമെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും. അപ്പൊ ഈ ഓർഡർ ഇല്ലാത്തപ്പോ വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. മാസം വരുന്ന പെൻഷനൊക്കെ മാത്രമാണ് ബുദ്ധിമുട്ടാണ് അമ്മയ്ക്ക്. അതെ. പിന്നെ അമ്മക്ക് പണിക്ക് പോകാണ്ടായിട്ട് കുറേ ആയി. പിന്നെ അച്ഛൻ സുഖമില്ലാണ്ടായത്. ഇപ്പം അച്ഛൻ മരിച്ചു 1 വർഷം കഴിഞ്ഞു. പിന്നെ ഏട്ടനുണ്ട്, അവൻ ഒരു വെൽഡിങ്ങിന്റെ വർക്കുമായിട്ട് വരും. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിലൊക്കെയാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് വരുമാനം എന്ന് പറയുമ്പോൾ എനിക്ക് വീട്ടിലുള്ള ഒരു വരുമാനം എന്ന് പറയുമ്പോൾ ഈ പേനയ മാത്രമാണ്. പേപ്പർ പേനയും മാസം വരുന്ന ഈ പെൻഷൻ അത് തന്നെയാണല്ലേ. ഇപ്പോൾ എനിക്ക് കുറേ ആയിട്ട് പേനയുടെ ഓർഡറൊക്കെ വളരെ കമ്മിയാണ്. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു 10,000-3000 പേനകളൊക്കെ സ്റ്റോക്കാണ്. 4-5 മാസമായിട്ട് ഓർഡർ വളരെ കമ്മിയാണ്. അതുപോലെ ഇപ്പം എന്താ പറയുക, വരുമാനം എന്ന് പറഞ്ഞാൽ ആ പേനയിൽ വരുന്നതാണ്. പിന്നെ ലോട്ടറിയാണ്. ഇപ്പോൾ പിന്നെ മഴ തുടങ്ങിയതിന് ശേഷം ലോട്ടറിയും കൊണ്ട് പുറത്ത് പോകാൻ പറ്റുന്നില്ല. അപ്പം അതിൻ്റെ വരുമാനം സ്റ്റോപ്പായിരിക്കണം. ആകെ ഉള്ളത് പെൻഷൻ വരുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ അമ്മയ്ക്ക് പുറത്തൊന്നും പോകാനോ പണിക്കൊന്നും പോകാൻ പറ്റില്ല, വയ്യാതെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് എന്താ പറയേണ്ടത് ചേട്ടാ, കുറച്ച് ഈ പേനയ്ക്ക് കുറച്ച് ഓർഡർ എല്ലാവരും ഒന്ന് സഹായിക്കുകയാണെങ്കിൽ, കുറച്ച് പേനകൾ വാങ്ങിച്ച് സഹായിച്ചാൽ വളരെ ഒരു ഉപകാരമായിരിക്കും അതെനിക്ക്.
നമ്മൾ എവിടെയാണെങ്കിലും കൊറിയയിൽ അയച്ചു തരും. ഈ വീഡിയോ കാണുന്നവർ ആ ചേട്ടൻ്റെ പെന്ന് മേടിച്ചൊന്ന് സഹായിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആരെങ്കിലും മേടിക്കുകയാണെങ്കിൽ ആ ചേട്ടന് അത് വലിയൊരു ഉപകാരമാവും. മഴ സമയമായത് കാരണം ഈ ചേട്ടന് വീൽ ചെയറിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ കുടുംബം കഴിയുന്നത് ഈ ചേട്ടൻ്റെ മാസം വരുന്ന പെൻഷനിലാണ്. പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിപ്പാറയിൽ പട്ടത്തലച്ചി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പ്രമോദേട്ടൻ്റെ വീട്. ചേട്ടൻ്റെ ഗൂഗിൾ പേ നമ്പറും വാട്സപ്പ് നമ്പറും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. കഴിയുന്നവരൊന്ന് സഹായിക്കുക. ഒരു കുടുംബത്തിൻ്റെ ഉപജീവന മാർഗ്ഗമാണ്.